ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലിയറി ഒരുക്കുന്ന സ്വീറ്റർ ദാൻ ഹണി അഥവാ തേനിലും മധുരം എന്ന തിരുവചന ധ്യാന ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം. പ്രശസ്തിയുടെ പരിവേഷമൊന്നുമില്ലെങ്കിലും ദൈവജനത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി ദൈവം എടുത്തുപയോഗിച്ച രണ്ട് കഥാപാത്രങ്ങളെ പറ്റിയാണ് ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത്. പുറപ്പാട് പുസ്തകം 1:15-22 വാക്യങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്ന ശിപ്ര എന്നും പൂവ എന്നും പേരുള്ള രണ്ട് സൂതികർമ്മിണികൾ. മിസ്രയീമിൽ അടിമകളായിരുന്ന ഇസ്രായേൽ ജനതയുടെ വിധി നിർണയിക്കുന്നതിലും മോശക്കുഞ്ഞ് കൊല്ലപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നതിലും നിർണായകമായ പങ്കുവഹിച്ച എളിയവരായ രണ്ട് സ്ത്രീകൾ. ഒരു വലിയ സാമ്രാജ്യത്തിന്റെ ക്രൂരനായ ഒരു സ്വേച്ഛാധിപതിയുടെ പദ്ധതികളെ തകിടം മറിക്കുവാൻ ദൈവം അവരെ എടുത്ത് ഉപയോഗിച്ചു. കഥ നമുക്കെല്ലാം അറിയാം. യോസെഫിന്റെ കാലത്ത് ക്ഷാമത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി മിസ്രയീമിലെത്തിച്ചേർന്ന യാക്കോബും കുടുംബവും പ്രബലരായി തീർന്നു. കാലമേറെ കഴിഞ്ഞു. ചരിത്രബോധമില്ലാത്ത ഒരു ഫറവോൻ അധികാരമേറ്റു. വീരശൂര പരാക്രമികളായിരുന്ന എബ്രായരുടെ സംഖ്യ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നത് ഒരു ഭീഷണിയായി കണ്ട ഫറവോൻ ഏതു വിധേനയും എബ്രായരെ തകർക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തു. അവരെ അടിമകളാക്കി പീഡിപ്പിച്ച് മനോവീര്യം കെടുത്തു കളവാൻ ശ്രമിച്ചു. എന്നിട്ടും ജനം പെരുകുന്നത് കണ്ട് ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം കൊന്നുകളവാൻ സൂതികർമ്മിണികളെ ശട്ടം കെട്ടി. എന്നാൽ അവർ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് ഫറവോന്റെ കൽപ്പനയെ ധിക്കരിച്ച് ആൺകുഞ്ഞുങ്ങളെയൊക്കെ ജീവനോടെ രക്ഷിച്ചു. പുതുതായി ജനിക്കുന്ന ആൺകുട്ടികളുടെ എണ്ണത്തിൽ കുറവ് കാണാഞ്ഞ് ഫറവോൻ അവരെ ചോദ്യം ചെയ്തപ്പോൾ വളരെ കൗശലപൂർവ്വം ഒരു അർത്ഥസത്യം പറഞ്ഞവർ തലയൂരി. അതിന്റെ ഫലമായി മോശയുൾപ്പെടെ അനേകം ആൺകുഞ്ഞുങ്ങൾ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇനി നമുക്ക് ശിപ്രയെയും പൂവായെയും പറ്റി ചിന്തിക്കാം. ഒരു മിഡ്വൈഫിന്റെ പ്രഥമവും പ്രധാനവുമായ ഉത്തരവാദിത്വം ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ജന്മം നൽകുക എന്ന പ്രക്രിയയിൽ സഹായിയായി മാർഗദർശിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശിശുഹത്യ എന്ന ആശയത്തോട് അവർക്ക് പുറം തിരിഞ്ഞു നിൽക്കേണ്ടതായിട്ട് വന്നു. ആ കാലത്തെ ഏറ്റവും പ്രബലനും സ്വേച്ഛാധിപതിയുമായിരുന്ന ഫറവോന്റെ ആജ്ഞയെ ധിക്കരിക്കാൻ അവർ മടിച്ചില്ല. പിൽക്കാലത്ത് ഗാന്ധിജിയും മാർട്ടിൻ ലൂഥർ കിങ്ങും നെൽസൺ മണ്ടേലയും ഒക്കെ പ്രാവർത്തികമാക്കിയ നിയമനിഷേധം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാക്കൾ ശിപ്രായും പൂവായുമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. ചരിത്രത്തിലെ ആദ്യത്തെ വിപ്ലവകാരികൾ. അവര് എന്തു ധിക്കാരമാണ് ഫറവോനോട് കാട്ടിയത്, അതിനെ നമുക്ക് ഡിവൈൻ ഡിഫയൻസ് അഥവാ ദൈവികമായ ധിക്കാരം എന്ന് വിളിക്കാം. കാരണം അവർ ദൈവത്തെ ഭയപ്പെട്ടത് കൊണ്ടാണ് അപ്രകാരം ചെയ്തതെന്ന് നാം വായിക്കുന്നു. ദൈവിക മൂല്യങ്ങൾ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം, തൊഴിൽ മേഖലയിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയും പ്രതിബദ്ധതയും എപ്രകാരം നടപ്പിലാക്കാമെന്ന് ശിപ്രായും പൂവായും നമ്മെ പഠിപ്പിക്കുന്നു. ധൈര്യവും മനസ്സലിവും ജീവന്റെ പവിത്രതയെക്കുറിച്ച് ഉത്തമ ബോധ്യവുമുള്ളവരായിരുന്നു അവർ. മനുഷ്യരെക്കാൾ ഉപരി ദൈവത്തെ ഭയപ്പെട്ടവർ. മനുഷ്യഭയം ഒരു കെണിയാണെന്ന് നാം സദൃശ്യവാക്യങ്ങളിൽ വായിക്കുന്നുണ്ട്. മനുഷ്യഭയമാണ് ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. എത്ര വലിയ പ്രതിസന്ധിയിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ദൈവിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ ആജ്ഞകളെ ധിക്കരിക്കുന്നതിനുമുള്ള ധൈര്യം നമുക്ക് നൽകുന്നത് ദൈവഭയമാണ്. നിയമാനുസൃതമായ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് പറയുവാൻ സാധിക്കുകയില്ല. നിയമനിഷേധത്തിലൂടെ നന്മയ്ക്ക് വേണ്ടി പോരാടിയ എത്രയോ പേരെ പറ്റി നാം കേട്ടിട്ടുണ്ട്. ആദർശത്തിന്റെ പേരിൽ ഹിറ്റ്ലറെ ധിക്കരിച്ച കോറിറ്റൻ ബൂം എന്ന വനിതയും, ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരുന്ന നാളുകളിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലേക്ക് വൻതോതിൽ വേദപുസ്തകം ഒളിച്ചു കടത്തിയ ഗോഡ്സ് സ്മഗ്ലർ എന്നറിയപ്പെടുന്ന ബ്രദർ ആൻഡ്രൂവും ഒക്കെ അത്തരത്തിലുള്ളവരായിരുന്നു. ഇത്തരം ആളുകളാണ് ദൈനംദിനം അന്ധകാരപൂർണമായിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ പ്രത്യാശയുടെ നുറുങ്ങുവട്ടം പരത്തുന്നത്. മനുഷ്യജീവൻ പവിത്രമാണ്, വിലയേറിയതാണ്. കാരണം അത് ദൈവദത്തമാണ്. ജീവൻ നൽകാൻ കഴിയാത്ത മനുഷ്യന് ജീവൻ നശിപ്പിക്കുവാനും അധികാരമില്ല. ജീവന്റെ സംരക്ഷകരാകുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ദൈവഭയത്താൽ പ്രേരിതരായി ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ജീവന്റെ സംരക്ഷകരായി പ്രവർത്തിക്കുന്നതിനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.